ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അമരാവതി ചിക്കൻ. ഇത് ഒരു ആന്ധ്ര ഡിഷാണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം നമുക്ക്. ചിക്കന് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്, വെള്ളം ഒട്ടും പാടില്ല. ഇനി നമുക്ക് 2 കപ്പ് തൈര് വേണം. ഇത് പുളിക്കാത്ത തൈരായ കാരണം കുറച്ച് ലെമൺ ഒഴിക്കേണ്ടി വരും. പുളിച്ചിട്ടുണ്ടെങ്കിൽ ലെമൺ ഒഴിക്കേണ്ട ആവശ്യമില്ല. പുളിച്ച തൈരാണെങ്കിൽ ലെമൺ ഒഴിക്കേണ്ട ആവശ്യമില്ല. പകുതി ഓണിയൻ, ഒരു ഓണിയൻ്റെ പകുതി ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പൊടി നമുക്ക് ഫ്രൈ ചെയ്യാൻ്റെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ്. ഇത് ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്, 1 ടീസ്പൂൺ ജീരകപ്പൊടിയാണ്, 2 ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ്, 3 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണിത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്, ഇനി നമുക്ക് 2 ടീസ്പൂൺ ചിക്കൻ മസാലയാണിത്. ഇനി നമുക്ക് കുറച്ച് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്, ഒരു 5-8 എണ്ണം എടുത്തിട്ടുണ്ട്. എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നോക്കുക. അതേമാതിരി കുറച്ച് ചുമന്ന മുളകും എടുത്തിട്ടുണ്ട്. ഇത് കറിവേപ്പില കട്ട് ചെയ്ത് വെച്ചാണ്, നിങ്ങൾക്ക് എത്ര വേണ്ടിച്ച് അതെടുക്കാം. ഇനി നമുക്ക് മാരിനേഷൻ നോക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. 1/4 ടീസ്പൂണാണ് പറഞ്ഞിരുന്നത്, അത് ആഡ് ചെയ്യുക. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂണാണ് മുളക് പൊടി പറഞ്ഞിരിക്കുന്നത്, അത് നമുക്ക് ആഡ് ചെയ്യാം. 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യാം. ഇനി 1 ടീസ്പൂണോളം ജീരകപ്പൊടി ആഡ് ചെയ്യാം. 1/2 ടീസ്പൂണോളം മല്ലിപ്പൊടി ആഡ് ചെയ്യുക. 2 ടീസ്പൂണോളം ചിക്കൻ മസാല ആഡ് ചെയ്യുക. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ട് ചിക്കനകത്ത് ഇതെല്ലാം ഈ മസാലയൊക്കെ പിടിക്കാൻ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് 2 കപ്പാണ് തൈര് പറഞ്ഞിട്ടുണ്ട്. ആ 2 കപ്പ് തൈരും കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. എൻ്റെ തൈരിനകത്ത് കുറച്ച് പുളി കുറവാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഒരു 1/2 ടേബിൾ സ്പൂണോളം ലെമൺ ജ്യൂസും ആഡ് ചെയ്യുന്നുണ്ട്. മാരിനേഷന് നമുക്ക് മിനിമം ഒരു 20 മിനിറ്റ്സ് അല്ലെങ്കിൽ 1 മണിക്കൂർ. നിങ്ങൾ എത്ര വെക്കുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കും ഈ ചിക്കന്. ഇനി നമുക്ക് മാരിനേഷൻ 1 മണിക്കൂറായി. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യാൻ കൊണ്ടുപോവാം. ഞാൻ ഓൾറെഡി എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി. ഇനി നമുക്ക് ഗ്രീൻ ചില്ലീസും റെഡ് ചില്ലീസും ആഡ് ചെയ്യാം. ചില്ലീസ് എത്ര വേണ്ടിച്ചാൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ 1/2 കപ്പോളം എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
അത് നന്നായിട്ട് ഫ്രൈ ചെയ്യണം. എണ്ണയ്ക്കകത്ത് പച്ചമണമെല്ലാം മാറണം. ഇനി നമുക്ക് കട്ട് ചെയ്ത അര ഉള്ളി ഇടാം. ഇത് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇത് പക്ഷേ ഞാൻ ടേസ്റ്റിന് വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്നതാണ്. ഇതിനകത്ത് ഉള്ളിയൊന്നും ആഡ് ചെയ്യാറില്ല. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഫ്രൈ ചെയ്യണം. ഇനി നമുക്ക് 5 മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിക്കാം. ഇനി നമുക്ക് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് വേണമെങ്കിൽ നമുക്ക് ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ ഈ സമയത്ത് എടുക്കാൻ പറ്റും. ചിക്കനൊക്കെ നന്നായി വെന്തിരിക്കുന്നു. ഗ്രേവി വേണ്ട, കുറച്ചും കൂടി ഡ്രൈ ആയിട്ട് വേണമെന്ന് വെച്ചാൽ ആ വെള്ളം വറ്റിക്കാൻ വേണ്ടിയിട്ട് തുറന്ന് വെച്ചിട്ട് ഒന്ന് അങ്ങോട്ട് തിരിച്ചും മറിച്ചും ഫ്രൈ ചെയ്ത് കൊടുക്കും. എനിക്ക് കുറച്ച് ഡ്രൈ ആയിട്ട് വേണം. അതുകൊണ്ടിപ്പോൾ ഞാൻ ഒന്ന് കുറച്ച് നേരം വെച്ചിട്ട് ഡ്രൈ ചെയ്തു. നന്നായിട്ട് ഡ്രൈ ആയി ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അമരാവതി ചിക്കൻ റെഡിയായി. അതിൻ്റെ മേലെ കുറച്ച് ധനിയ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്, മല്ലിയില. Please try this recipe and leave a comment.